إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون സ്നേഹങ്ങളാണ് സത്യവിശ്വാസികൾ. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ് സിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഇസ്ലാം സാമൂഹികമായ ജീവിതത്തിൽ ഏർപ്പെടുന്നവർ എന്ന നിലക്ക് ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അവന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവിടെയാണ് വർഗീയതക്കും അതുപോലെ തന്നെ ജാതീയതക്കുമെല്ലാം ഉപരി മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മുസ്ലിമീങ്ങളോട് മാത്രമല്ല മുഴുവൻ മനുഷ്യരോടും പരമോന്നതനായ സൃഷ്ടാവ് നൽകുന്നതായ കൽപ്പനയാണ്. യാ അയ്യുഹന്നാസ് ഒരറിയിപ്പാണ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസ വജഅൽനാകും ശുഉബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നുമായിട്ടാണ്. മുഴുവൻ മനുഷ്യരും സൃഷ്ടിക്കപ്പെടുന്നത് സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നുമാണ്. മാത്രമല്ല എല്ലാ മനുഷ്യരും അവസാനമായി മടങ്ങുന്നത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമയിലേക്കും ഹവ്വ ബീവിയിലേക്കുമാണ്. അതുണർത്തിക്കൊണ്ട് പറയുകയാണ്, മനുഷ്യരെ, മുഴുവൻ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. അതിനുശേഷം ഉണർത്തുന്നതായ കാര്യം, നിങ്ങളെ നാം വജഅൽനാകും ശുഉബൻ വഖബായില ലിതആറഫു, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നതായ ആളുകൾ, വ്യത്യസ്ത ദേശക്കാർ, വ്യത്യസ്ത ഗോത്രക്കാർ, അങ്ങനെ പല രൂപത്തിലുമുള്ള വ്യത്യസ്ത സമൂഹങ്ങളായി വ്യത്യസ്ത വിഭാഗങ്ങളായി നിങ്ങൾ വേർതിരിക്കപ്പെട്ടിട്ടുള്ളത്. ലിതആറഫു, നിങ്ങൾ പരസ്പരം അഹങ്ക നടിക്കുവാനോ അഹങ്കരിക്കുവാനോ ഒരാൾ മറ്റൊരാളെക്കാൾ മുന്തിയവനാണെന്ന് അഹങ്ക നടിക്കുവാനോ വേണ്ടിയല്ല,
മറിച്ച് ലിതആറഫു നിങ്ങൾ പരസ്പരം അറിയുന്നതിന് വേണ്ടിയാണ്. വജഅൽനാകും ശുഉബൻ വഖബായില ലിതആറഫു നിങ്ങൾ പരസ്പരം അന്യോന്യം അറിയുന്നതിന് വേണ്ടി മാത്രമാണ്. വ്യത്യസ്ത ദേശക്കാരായി, വ്യത്യസ്ത ഗോത്രക്കാരായി, വ്യത്യസ്ത സമൂഹങ്ങളായി മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്ന അക്രമകും നിങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല മനുഷ്യരാരെന്നറിയുമോ? ഇൻദല്ലാഹി അത്ഖാകും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ, ദൈവത്തിന്റെ പക്കൽ, സൃഷ്ടാവിന്റെ പക്കൽ നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറയപ്പെടുന്നത് അവൻ സൃഷ്ടാവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് നന്മയുള്ളവനായി തിന്മയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, ധർമ്മമുള്ളവനായി അധർമ്മത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് സുഹൃദകരമായ നല്ല ജീവിതം, നന്മയുടെ ജീവിതം നയിക്കുന്നവനാരോ അവനാണ് അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും സ്ഥാനമുള്ളവൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അവിടെയാണ്. മാത്രമല്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്നാ മൻ ദഅ ഇലാ അസബിയ്യതിൻ വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യതിൻ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യതിൻ വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ, വർഗീയതയ്ക്ക് വേണ്ടി പരിശ്രമിച്ച് ആ വർഗീയമായ മനസ്സുമായി മരണമടഞ്ഞു പോകുന്ന മനുഷ്യൻ, ലൈസ മിന്ന അവൻ നമ്മിൽ പെട്ടവനല്ലേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന്റെ സനദുകൾക്ക് അല്പം ദുർബലതയുണ്ടെങ്കിൽ കൂടി അതിലെ അർത്ഥങ്ങൾ പല ഹദീസുകളിലായി അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മൻ ഖാതല തഹ്ത റായത്തിൻ അമ്മിയ തഹ്ത റായത്തിൻ അമ്മിയ യദ്ഉ അസബിയ്യതൻ ഔ യൻസുറു അസബിയ്യതൻ ഫഖിത്ലതുൻ ജാഹിലിയ്യ വർഗീയതയ്ക്ക് വേണ്ടി ശബ്ദിക്കുകയും അതിനുവേണ്ടി പോരാടുകയും വർഗീയതയ്ക്ക് വേണ്ടി മരണമടയുകയും ചെയ്യുന്നവരാരോ അവനൊരിക്കലും തന്നെ നമ്മിൽപ്പെട്ടവനല്ലേ എന്ന് മാത്രമല്ല അവന്റെ മരണം ജാഹിലിയത്തിലെ മരണമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. ജാതിയുടെ പേരിൽ, അതുപോലെ തന്നെ വർണ്ണത്തിന്റെ പേരിൽ അത്തരത്തിൽ വിവേചനങ്ങൾ കൽപ്പിക്കുകയും അനീതിയും അധർമ്മവും നടമാടുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാകുന്നു. മാത്രമല്ല പ്രത്യേകിച്ചും വിശ്വാസികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. വിശ്വാസികൾ പരസ്പരം അല്ലാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുകയും വിഘടിച്ചു പോകുകയും അരുത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുന്തും അഅദാഅ ഫഅല്ലഫ ബൈന ഖുലൂബികും. പരസ്പരം ശത്രുത പുലർത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കുകയും ചെയ്തതിനു ശേഷം വിശ്വാസമെന്ന മതബോധമെന്ന കൃത്യമായ കാര്യം നിങ്ങൾക്ക് നൽകുകയും നന്മയെന്ത് തിന്മയെന്ത് എന്ന് നിങ്ങൾക്ക് വേർതിരിച്ച് പഠിപ്പിക്കുകയും ചെയ്തതിനു ശേഷം മനസ്സുകൾ ഇണക്കപ്പെട്ട് കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ വേർപിരിഞ്ഞു പോകരുത് എന്ന് വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വഅത്തീഉ അല്ലാഹ വറസൂല നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുവിൻ. വലാ തനാസഉ നിങ്ങൾ പരസ്പരം തർക്കിക്കരുത്, വിഘടിച്ചു പോകരുത്. ഫതഫ്ഷലു വതദ്ഹബ റീഹുക്കും അപ്രകാരം നിങ്ങൾ ചെയ്യുന്ന പക്ഷം പരാജയം നിങ്ങളെ പിടികൂടുകയും അങ്ങനെ നിങ്ങൾക്കുള്ള ഗാംഭീര്യം നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല താക്കീത് നൽകുന്നത് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാകുന്നതിനും നാട്ടിൽ നന്മയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കുവാനുള്ള അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടിയും പരസ്പരം ഒരുമയോടുകൂടി ജീവിക്കുക എന്നുള്ളത് അങ്ങേയറ്റം അനിവാര്യമായ കാര്യമാണ്. ഇവിടെ വിശ്വാസികൾക്കിടയിൽ ഉണ്ടാകേണ്ട പരസ്പര സഹകരണത്തെ രണ്ടെണ്ണമായി നമുക്ക് തിരിക്കാം. ഒന്ന്, പ്രമാണത്തിൽ അധിഷ്ഠിതമായി ആദർശത്തിന്റെ വിഷയത്തിൽ ഉണ്ടാകേണ്ടതായ സഹകരണം എന്ന് പറയുന്നത്. അവിടെ ഒരു പക്ഷേ ആദർശത്തിന്റെ വിഷയത്തിൽ എനിക്കൊരാളോട് യോജിക്കാൻ സാധിച്ചില്ലെന്ന് വരാം.
പക്ഷെ അത് അപ്രകാരം തന്നെയാണ് ഉണ്ടാകേണ്ടത്. ഉദാഹരണത്തിന്, മുസ്ലിം സമുദായത്തിൽ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോകുകയും ഖബറുകൾ ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമേ ഖബറാരാധന നടത്തുന്നതായ ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളോട് ആദർശപരമായി യാതൊരു വിധത്തിലും ഐക്യപ്പെടുകയെന്നും അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം സാധ്യപ്പെടാത്ത കാര്യമാണ്. അതാണ് ആദർശപരമായ വിഷയത്തിൽ ഐക്യമുണ്ടാകുക എന്നുള്ളത് പ്രമാണത്തോടാണ്. ആ പ്രമാണത്തോടാണ് എല്ലാവരും യോജിച്ചു നിൽക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്നിനെ പഠിപ്പിച്ചുവോ, സ്വഹാബത്ത് ഏതൊരു ശരീരമാണ് നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നത്, ആ ഒരു മാർഗത്തിൽ ചലിക്കുന്നവർ മാത്രമായിരിക്കും നാളെ സ്വർഗത്തിൽ അർഹരാകുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് അവിടെയാണ്. സതഫ്തരിഖു ഉമ്മത്തി, എന്റെ ഉമ്മത്ത് വ്യത്യസ്ത വിഭാഗങ്ങളായി കക്ഷികളായി ഭിന്നിച്ചു പോകും, എന്നാൽ അതിൽ നിന്ന് സ്വർഗപ്രവേശനത്തിന് അർഹരാകുന്നത് ഒരു വിഭാഗമായിരിക്കും. മാ അന അലൈഹി യൗമ വാസ്ഹാബി, എല്ലാവരും സ്വർഗത്തിലേക്ക് പോകുമെന്നല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മറിച്ച് എന്റെ ചര്യയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയും സ്വഹാബത്തിന്റെ ചര്യയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാരോ അവർക്കാണ് അന്ത്യദിനത്തിൽ വിജയമുള്ളത് എന്നതാണ് പഠിപ്പിച്ചത്. എന്നാൽ അതേ സമയം പൊതുവിഷയങ്ങളിൽ മുസ്ലിമീങ്ങളെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതായ വിഷയങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ളത് മുസ്ലിം ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാർക്കും ഏകാഭിപ്രായമുള്ള വിഷയമാണ്. ആദർശപരമായ വിഷയങ്ങളിൽ പ്രമാണത്തിനനുസൃതമായി മനസ്സിലാക്കിയ സത്യത്തെ മനസ്സിലേറിക്കൊണ്ട് ഒരാൾ ആ സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോഴും മുസ്ലിമീങ്ങളെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിൽ പരസ്പരം അവർക്കിടയിൽ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കൂടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അതേ നന്മയുടെയും സുഹൃത്തത്തിന്റെയും കാര്യത്തിൽ നിങ്ങൾ പരസ്പരം അന്യോന്യം സഹകരിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ള അള്ളാഹുവിന്റെ കൽപ്പന പ്രസക്തമാകുന്നത് അവിടെയാണ്. വിശ്വാസികൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത്. വിശ്വാസികൾ മാത്രമല്ല, മുസ്ലിമീങ്ങളല്ലാത്തവരിൽ നിന്ന് പോലും നാടിന്റെ നന്മക്ക് വേണ്ടിയും സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയും ഒരുമിച്ച് നിൽക്കേണ്ടവരുമായി ഉടമ്പടി ഉണ്ടാക്കുകയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പലായനം ചെയ്ത സമയത്ത് മദീനത്തുണ്ടായിരുന്ന ജൂതന്മാരുമായി കരാറിലേർപ്പെട്ടത് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ചരിത്ര വസ്തുതയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തിന്റെ പുറത്തു നിന്ന് മദീനയെ ആക്രമിക്കുവാൻ വേണ്ടി വരുന്നവരോട് നമ്മൾ ഒരുമിച്ച് ചെറുത്തു നിൽക്കുമെന്ന് ആ ജൂതന്മാരുമായി കരാറുണ്ടാക്കിയത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിദൂ ഇലൈഹിം. അതേ, പരസ്പരം നിങ്ങളുമായി സഹകരിച്ച് ജീവിക്കുന്നവരായ ഇതരമത വിശ്വാസികൾ അവരോട് സുഹൃത്തം ചെയ്യുന്നതിനും അവർക്ക് പുണ്യം ചെയ്യുന്നതിനും അവരോട് നീതിപൂർവകമായി വർത്തിക്കുന്നതിനും അള്ളാഹു നിങ്ങളെ വിലക്കിയിട്ടില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് അവിടെയാണ്. സമൂഹത്തിന്റെ നന്മക്കു വേണ്ടി, നാടിന്റെ നന്മക്കു വേണ്ടി വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രമല്ല വിശുദ്ധ ഖുർആനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുള്ളത്, മറിച്ച് മനുഷ്യരാശിക്ക് നന്മയുള്ളതായ നല്ല രൂപത്തിൽ ചിന്തിക്കുന്ന സമാധാനത്തെ ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും അതേ വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾക്കെതിരിൽ ഒരുമിച്ച് നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്, പലപ്പോഴും ചില ആളുകൾ ആദർശപരമായ വിഷയങ്ങളിൽ കണിശമായ നിലപാടെടുക്കുന്ന വിശ്വാസികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ആളുകളുള്ളത് കൊണ്ടാണ് ഇസ്ലാമിൽ ഇത്രയധികം വിഭാഗീയതയുണ്ടായത് എന്ന് പരിഹസിക്കാറുണ്ട്. ഒരിക്കലുമല്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആദർശപരമായ പ്രാമാണികമായ വിഷയങ്ങളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എന്ന് നിലപാടെടുത്തോ ആ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചു പോകുവാനോ എല്ലാ നിലപാടുകളും ശരിയെന്ന് പറയുവാനോ ഒരു വിശ്വാസിക്ക് പാടില്ല എന്നുള്ളതാണ്. എന്റെ ഉമ്മത്ത് ആദർശപരമായ വിഷയത്തിൽ വ്യതിചലിക്കുകയും അവരിൽ നിന്ന് വ്യത്യസ്തങ്ങളായ കക്ഷികൾ ഉണ്ടാകുകയും ചെയ്യുമെന്നത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച കാര്യമാണ്. എന്നാൽ അവിടെ ആദർശത്തോടാണ് ഒരാൾ പ്രതിബദ്ധത പുലർത്തേണ്ടത്. എന്നാൽ അതേസമയം പൊതുവിഷയങ്ങളിലോ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ
അവരെ എല്ലാം നാട്ടുകാരെ ബാധിക്കുന്നതായ വിഷയങ്ങളിൽ, നാടിന്റെയും സമൂഹത്തിന്റെയും നന്മയുടെ വിഷയങ്ങളിൽ, അതെ, അവർ പരസ്പരം വേർതിരിഞ്ഞ് നിൽക്കരുത്. എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരേ ശബ്ദത്തോടുകൂടി നിലയുറക്കണം. അവിടെ അവരുടെ ആദർശപരമായ വ്യത്യാസങ്ങളോ അഭിപ്രായ ഭിന്നതകളോ അതിന് ഭംഗം വരുത്താൻ പാടില്ല. എന്നാൽ പുറത്തുനിന്ന് വിമർശിക്കുന്ന ആളുകളെ പരിശോധിച്ചാൽ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ വോട്ടുകളെയെല്ലാം ഭിന്നിപ്പിച്ച് ചെറിയ ചെറിയ പാർട്ടികൾ ഉണ്ടാക്കി ഒറ്റക്കൊറ്റക്ക് മാറി നിൽക്കുന്ന ആളുകളാണ് ആദർശപരമായ വിഷയങ്ങളിൽ കണിശത പുലർത്തുന്നവരെ ചൂണ്ടി സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നവരെന്ന് ചാർത്തിക്കൊടുക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ആദർശപരമായ വിഷയങ്ങളിൽ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ സത്യം എവിടെയാണെന്നാണ് ഒരാൾക്ക് ബോധ്യപ്പെട്ടത് അവിടെ ഒരാൾ നിൽക്കണമെന്നുള്ളതാണ്. അവന് ബോധ്യപ്പെട്ട സത്യത്തോടുകൂടിയാണ് അവൻ നിലയുറപ്പിക്കേണ്ടതും അവൻ മരണപ്പെട്ടു പോകേണ്ടതും. എന്നാൽ സമൂഹ നന്മക്ക് വേണ്ടി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരുമിക്കേണ്ട വിഷയത്തിൽ അവൻ ഒരുമിക്കണമെന്ന് പറയുമ്പോൾ ആ വിഷയങ്ങളിൽ ചെറിയ ചെറിയ പാർട്ടികളും മറ്റും ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിന്റെ ശബ്ദത്തെ ഭിന്നിപ്പിക്കുന്ന ആളുകൾ ഒരുപക്ഷെ അവർ ആദർശത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദർശമല്ല വിഷയം, ഇത്തരം വിഷയങ്ങളിൽ ഒറ്റക്കൊറ്റക്ക് നിലപാടെടുക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് പൊതുവിഷയങ്ങളിൽ മുസ്ലിമീങ്ങൾ ഒന്നായി നിൽക്കണം. എന്തെല്ലാം ആദർശ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം അവർക്കിടയിൽ ഉണ്ടെങ്കിലും എന്നാൽ ആദർശപരമായ വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു കാര്യമാണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ച വിഷയത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂൽ ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലകും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد أيها الإخوة أوصيكم بتقوى الله. الله نسوك شجورنا تقوى يوركم لجيبكنا يندم لكلكم وصية جيبية مككار يندم ولي أمرا نار വലിയൊരു പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്ന സമാധാനവും അതുപോലെ തന്നെ മനുഷ്യർക്ക് മനുഷ്യരായി ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നന്മയുടെ അന്തരീക്ഷം ആഗ്രഹിക്കുന്നവരും വർഗീയതയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ വേട്ടയാടിക്കൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകളും തമ്മിലുള്ള ഒരു സംഘടനത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. അവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിലപാടുകൾ, അവൻ്റെ സംസാരം, അവൻ പ്രതിനിധീകരിക്കുന്നതായ അഭിപ്രായങ്ങൾ, ഇതെല്ലാം വലിയ വിലയുള്ള കാര്യമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കണം മുസ്ലിം സമൂഹം ഒന്നടങ്കം എല്ലാവരും പരസ്പരമുള്ള വിഭാഗീയതകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി, വേണ്ട മുസ്ലിം സമുദായം എന്നല്ല മറിച്ച് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ആഗ്രഹിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജാതികളും വംശങ്ങളും മതങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് വർഗീയതക്കെതിരെ നിലപാടെടുക്കേണ്ട ഒരു സമയത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് തൻ്റെ ഓരോ നിലപാടുകളും എന്ന ബോധ്യത്തോടുകൂടി ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളുടെ നിലപാടുകൾ നമ്മൾ എടുക്കുക. എല്ലാവരും യുക്തിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാടിൻ്റെ നന്മയും അതുപോലെ തന്നെ സമാധാനവും ആഗ്രഹിക്കുന്ന ആളുകളെ അധികാരത്തിൽ കൊണ്ടുവരുമാറാകട്ടെ. എന്നാൽ ഛിദ്രതയും അതുപോലെ തന്നെ ധമ്മാടിത്വവും അധർമ്മവും ആഗ്രഹിക്കുന്ന ആളുകളെ, അവരുടെ കുതന്ത്രങ്ങളെ അവരിലേക്ക് തന്നെ മടക്കുകയും അവരെ എല്ലാവിധത്തിലും പരാജയപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല ഗുണകാംക്ഷയും അതുപോലെ തന്നെ സാഹോദര്യ ബന്ധവും നന്മയും മനസ്സിലുള്ള ആളുകളെ മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തിൽ കൊണ്ടുവരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ വന്നു പോകുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ പള്ളിയിൽ കഴിഞ്ഞ മാസം നമ്മുടെ പള്ളിയിൽ ഇവിടെ സന്ദർശനത്തിന് വേണ്ടി വന്നിരുന്നൊരു സഹോദരൻ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി അവിടെ വെച്ച് മരണപ്പെട്ടതായി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار امين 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 برحمتك يا ارحم الراحمين